രാവിലെ ആ അലവലാതി പെണ്ണ കടി കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഒരു കാര്യം നടക്കൂലെന്ന്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിയപ്പോൾ അമ്മേ എത്തുന്നത് നിയമം പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ആലത്ത് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടാ, നിന്നെ എന്താടാ പോലീസിലെടുത്തോ? നീ എന്നോട് സഹകരിച്ചാലേ നിന്നെ ഞാനൊരു ജവാനോടാണ് നിന്റെ കാഞ്ചി വലിക്കുന്ന കൈ തല്ലി പൊട്ടിക്കുമെന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലോ. I was in Canada. I see. Very, very good. What's your name? I'm Miss Nandini. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ കേരള പോലീസിലെ യേമാമാരുടെ ഒരു ദാഷ്ട്യവും ഹുങ്കുമൊക്കെ. ഇടി രാവിലെ മുതൽ നാട്ടുകാരടി പോലീസുകാരടി, ഇപ്പൊ നിന്റെ അടി. ഞാൻ ചണ്ടേ നിന്നോടൊന്നും നാക്കോണ്ട് സംസാരിക്കാൻ പറ്റില്ല. ജനങ്ങളെ കാണുമ്പോൾ ഇവർക്ക് ഞാൻ മാത്രമല്ല അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒന്നുമില്ല സാർ. ഒരു 1985 വീണ്ടും ആവർത്തിക്കോ എന്ന് ചോദിച്ചതാ. നമ്മൾ ആണുങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായാ ചിലപ്പോ അത് തല്ലി തന്നെ തീർത്തുന്നിരിക്കും. അതോടെ അത് തീർന്നു. എനിക്ക് അണ്ണനോട് ഒരു വിരോധമില്ല. 37 വർഷങ്ങൾക്ക് മുമ്പ് അന്നിവിടെ പട്ടാളം വന്നത് അവരറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അതൊന്ന് ഓർമ്മിപ്പിച്ചതാ. മിന്നൽ ബാബുന്റെ സമയം മെനക്കെടുത്തിയോണ്ടല്ലോ മെനക്കന്റെ സ്വഭാവം അറിഞ്ഞൂടാ. ഈ കാക്കിയിട്ട് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വിചാരം മൂന്ന് ലോകവും ഇവരുടെ കാൽക്കീഴിലാണ്. അതുകൊണ്ട് സാധാരണക്കാരനെ ഏത് രീതിയിലും എങ്ങനെയും ഉപദ്രവിക്കാം എന്നുള്ളത്. നീ വലിയ ഗുണ്ടല്ലേ, എന്നിട്ടെന്താ പ്രതികരിക്കാഞ്ഞേ? അനിയ രണ്ടു കൈ മുട്ടുമ്പോഴല്ലേ ശബ്ദം കേൾക്കൂ. പോലീസുകാർക്ക് ഭയമായി തുടങ്ങിയെന്ന് തോന്നുന്നു. പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വന്ന മൈക്കും ഇതും കാണുമ്പോ അവർക്ക് പേടിയായി തുടങ്ങിയെന്ന് തോന്നുന്നു. പോയോ? എന്നെ അടിച്ചവൻ അവിടെ നിക്കണം. പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം. എന്റെ വായന്തലങ്ങനെ പ്രതികരക്കാം, ഒന്ന് ഉറങ്ങണം.